ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സനോജ്, ഇസ്രായേലിൽ നിന്നാണ്. ഇന്ന് ഞാൻ നിങ്ങളെ കാഴ്ച കാണിക്കുന്നത് അതിമനോഹരമായ ഗുഹയാണ്. ഗുഹ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഗുഹയാണ്. അപ്പം അവിടുത്തെ നമുക്ക് കുറച്ച് നേരം കൂടുതലുണ്ട്, ടൈം കുറച്ചുണ്ട്. അതുകൊണ്ട് ഞാൻ രണ്ട് പാർട്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പിടിച്ച വീഡിയോ ആണ്. എൻ്റെ ഈ വീഡിയോയിൽ രണ്ടാം പാർട്ടിലാണ് കുറച്ചും കൂടെ അതിമനോഹരമായ കാഴ്ചകൾ. നാല് നിലയോളം താഴ്ചയുള്ള ഗുഹയാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ അടിപൊളിയാണ് പോകാൻ. അപ്പോൾ എൻ്റെ കൂടെ നിങ്ങളും വരിക, കാഴ്ചയൊന്നും സ്കിപ്പ് ചെയ്യാതെ കാണുക. ആയിത്തത് ചെറിയ ഗുഹകളാണ്, രണ്ട് ഗുഹകൾ ഞാൻ കാണിക്കുന്നുണ്ട്. രണ്ടാം പാർട്ടിൽ രണ്ട് ഗുഹയുണ്ട്, അങ്ങനെ നാല് ഗുഹ നമ്മൾ കാണിക്കുന്നുണ്ട്. എനിവേ, നിങ്ങൾ എൻ്റെ കൂടെ വരിക, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ആരും കാണാത്ത അതിമനോഹരമായ ഗുഹ ഇന്ന് വരെ കണ്ടിട്ടുണ്ടാവില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇനി കണ്ടിട്ടുള്ളവർക്ക് ഒന്നും കൂടെ കാണാം, അടിപൊളിയാണ്. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാനിപ്പോൾ പാർക്കിൻ്റെ ഉള്ളിൽ കയറി. ഇവിടെ ഒരു ഗുഹയുണ്ട്, അപ്പോൾ അതിൻ്റെ അങ്ങോട്ട് പോവുകയാണ്. അപ്പം ചെറിയൊരു കയറ്റമൊക്കെയാണ്. ഇത് 357 മീറ്റർ ഉയരത്തിലാണ് സമുദ്രനിരപ്പിൽ നിന്ന്. പിന്നെ ഇവിടെ ഞാൻ ഏരിയയും കൂടെ കാണിച്ചുതരാം. ഇതിങ്ങനെ വിജനമായി കിടക്കുകയാണ്. ഇവിടെ അടുത്തൊന്നും വീടുകളോ ടൗണോ ഒന്നുമില്ല. ഇത് കിരിയാത് ഗാട്ടിൽ നിന്ന് 13 കിലോമീറ്റർ അകലെയും ടെല്ലവീവിൽ നിന്ന് 77 കിലോമീറ്റർ ദൂരവുമുണ്ട്. ഇങ്ങോട്ടേക്ക് നമുക്ക് വണ്ടി, കാറോ അങ്ങനെ എന്തെങ്കിലും ഇല്ലാതെ വരാൻ പറ്റില്ല. ഇങ്ങോട്ടേക്ക് ബസ് സർവീസ് ഇല്ല. നമ്മൾ ആദ്യത്തെ ഗുഹയുടെ അടുത്തെത്തി. ഈ സ്റ്റെപ്പൊക്കെ ഇപ്പം പണിതാണ് കേട്ടോ, ഇതിനു മുന്നേ കല്ലുകൊണ്ടൊക്കെ ആയിരിക്കണം. ആ, ഇത് കാണാൻ നല്ല ഭംഗിയുള്ള ഗുഹയാണല്ലോ. ഓ, ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ, പുറത്താണെ നല്ല ചൂടും. വാ, എന്താ സുഖം. നമ്മള് രണ്ടാമത്തെ ഗുഹയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ ഇടുങ്ങിയ സ്ഥലമാണ്, കയറി പോണ ഇച്ചിരി പാടാണ്. ഈ ഗുഹയുടെ ഉള്ളില് പ്രാവുകളാണ്, അതിൻ്റെ ഒച്ച നമ്മൾ കേൾക്കുന്നില്ലേ. ഇതാണ് ഈ കാണുന്ന, ഇതാണ് ശരിക്കും എൻട്രൻസ്. പണ്ട് കാലത്ത് ഇതിലേക്കൂടെയാണ് ഇറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പുറത്തെ വശത്തൂടെ കയറും. ആൾക്കാരൊക്കെ ഇരിക്കുന്നതല്ലേ, ബേക്കിൽ ഷെഡ് കണ്ടില്ലേ, അതിലാണ് ഇറങ്ങിപ്പോകുന്നത്. പക്ഷെ ഇവിടെ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇപ്പം നല്ല തണുപ്പാണ് അതിൻ്റെ ഉള്ളിൽ. ഇപ്പം നമുക്കിവിടെ പുറത്താണെങ്കിൽ 26, എനിക്കൊന്ന് 30 ഡിഗ്രി ഉണ്ടെന്ന് തോന്നുന്നു. 30 അല്ലെങ്കിലേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിലൊരു 15 ഡിഗ്രി, 20 ഡിഗ്രീൻ്റെ ഒരു ഫീലിങ്ങാണ്. ഭയങ്കര നല്ല എക്സ്പീരിയൻസാണ് കേട്ടോ. നമ്മൾ അടുത്തായിട്ട് കാണുന്നുണ്ടല്ലോ, ഒലിവുക എങ്ങനെ ക്രഷ് ചെയ്യുന്നു നോക്കാം, ആനിമൽസിനെ വെച്ചിട്ട്. ഇത് ഈ തടി കണ്ടില്ലേ, ഈ തടിയിൽ അവരെ കണക്ട് ചെയ്തിട്ട് ഇവർ റൊട്ടേറ്റ് ചെയ്യും. അപ്പോഴിത് അപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു പാത്രം പോലത്തെ, അതിലേക്ക് ഒലിവുക ഇട്ട് ജസ്റ്റ് ഇവർ ടേൺ ചെയ്യുമ്പോൾ അത് ക്രഷാവും. അപ്പോൾ ഇതിനാവശ്യമുള്ള ആൾക്കാർക്ക് എന്തൊക്കെയാണ് വേണ്ടത് അതിൽ നിന്ന് എടുക്കേണ്ടത്, കൺസപ്ഷന്, കുക്കിങ്ങിന്, പിന്നെ നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കും, കോസ്മെറ്റിക് ആയിട്ട്, അങ്ങനെ ഒരുപാട് യൂസിന് ഒലിവ് ഓയിൽ കൊള്ളാം. അപ്പോൾ ഇതിൻ്റെ ജസ്റ്റ് ഒരു പിക്ചർ ഞാൻ കാണിച്ചു തരാം, ഇതിനെങ്ങനെയാണ് ആനിമൽസിനെ കൊണ്ട് ചെയ്യിക്കുന്നതെന്ന്. ഇതുണ്ടല്ലേ,
ഒരു ഐഡി കിട്ടി കാണും മലേഷ്യയിലെ മെയിൻ ഫാമിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒലിവും വീറ്റും പിന്നെ ഗ്രേപ്സും ആയിരുന്നു അപ്പോൾ ഈ മൂന്ന് ഐറ്റമാണ് ഏറ്റവും കൂടുതൽ ഇവർ ചെയ്തുകൊണ്ടിരുന്നത് പിന്നെ ഇവർക്ക് ഏറ്റവും പ്രിയം പ്രാവുകളോടായിരുന്നു ആ ഗുഹയിൽ ഒരുപാട് പ്രാവുകളുണ്ട് അതുങ്ങൾക്ക് ഇരിക്കാനായിട്ട് നല്ല നല്ല സെറ്റപ്പ് സ്ഥലങ്ങളവിടെ പണിതിട്ടുണ്ട് അപ്പം ഇതൊക്കെയായിരുന്നു ഇവിടുത്തെ മെയിൻ ഇവിടെ ഈ ചുറ്റിനും ഗുഹകൾ മാത്രമേ ഉള്ളൂ പുറമെ ബിൽഡിങ്ങുകളില്ല ഈ അവിടെ കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ പുതിയതാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഗുഹകളുണ്ട് ചെറുതും വലുതുമായിട്ട് അപ്പോൾ ഭയങ്കര സംഭവമാണ് ഇത് കാണാതിരിക്കുന്നത് ഭയങ്കര നഷ്ടമാണ് എനിക്കിവിടെ വന്നതുകൊണ്ട് ഭയങ്കരമായ സന്തോഷം തോന്നുന്നു നിങ്ങൾക്ക് ഒന്നാം പാർട്ടായ ഗുഹ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു ഇനി അടുത്ത പാർട്ടുമായിട്ട് ഞാൻ അടുത്ത ദിവസങ്ങളിൽ വരുന്നതാണ് അപ്പോൾ നെക്സ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് നിങ്ങൾ കാണാതെ പോകരുത് അതിലാണ് അതിമനോഹരമായ ഗുഹ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യരുത് അപ്പോൾ അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ